ഇതാണ് നമ്മുടെ കൂവത്തോട്ടം. ഇതൊരു 2.5 ഏക്കറിലെ വിശാലമായ ഒരു കൂവത്തോട്ടം കേട്ടോ. ഇതിനകത്ത് നമ്മൾ അത്യാവശ്യം പച്ചക്കറികളെല്ലാം പറിച്ച് എടുത്ത ശേഷമുള്ള കൂവത്തോട്ടം. ഇതിപ്പോൾ 4 മാസത്തോളമായി. ഇത് നമ്മൾ വെള്ളക്കൂവയാണ് ചെയ്തേക്കുന്നത്. ഇതിൽ നിന്നുള്ള കിഴങ്ങെടുത്തിട്ടാണ് നമ്മൾ കൂവപ്പൊടി നിർമ്മിക്കുന്നത്. ഇങ്ങനെ എല്ലാ വർഷവും നമ്മൾ കൃഷി ചെയ്യും. ഇപ്പോൾ ടോട്ടൽ നമ്മൾ 6.5 ഏക്കറിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നല്ല ശുദ്ധമായിട്ടുള്ള കൂവപ്പൊടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് www.v1organic.com ആമസോണിൽ നമുക്ക് കിട്ടും. ആമസോണിൽ V1 ഓർഗാനിക്കിൻ്റെ കൂവപ്പൊടി ലഭ്യമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സാപ്പ് ചെയ്താലും ഞാൻ കൊറിയറായിട്ടും അയച്ചു തരാം. ഓക്കേ.